നമസ്കാരം, ഇത് ഭാരത് ലൈവ്. അനിൽ കെ ആന്റണി എന്തുകൊണ്ട് കോൺഗ്രസ് വിട്ടു? എന്തിന് കോൺഗ്രസ് വിട്ടു? എന്താണ് അദ്ദേഹത്തിന് കോൺഗ്രസ് എന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയിൽ നിന്ന് ഉണ്ടായ ദുരനുഭവം? ഈ ചോദ്യം കഴിഞ്ഞ ദിവസം മുതൽ കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്തിൻ്റെ കുറവായിരുന്നു? അദ്ദേഹം അതിൻ്റെ സോഷ്യൽ മീഡിയ കൺവീനറായിരുന്നു. മാത്രമല്ല, എ കെ ആന്റണിയുടെ മകൻ എന്നുള്ളൊരു പരിഗണന അദ്ദേഹത്തിന് പാർട്ടി എപ്പോഴും നൽകിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിന് പല കാരണങ്ങൾ ഉണ്ടാകാം. നമുക്കൊന്ന് വെറുതെ ഒന്ന് നോക്കുകയാണെങ്കിൽ, പാർട്ടിയിൽ നിന്നുള്ള ചില കുത്തലുകളും, അല്ലെങ്കിൽ എ കെ ആന്റണിയുടെ മകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പല മേഖലകളിൽ ഉയർന്നു വരാൻ ശ്രമിക്കുന്നു എന്ന തോന്നൽ, അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ തോന്നലുണ്ടായിട്ട് അദ്ദേഹത്തെ പലപ്പോഴായി കേരള രാഷ്ട്രീയത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ ഒതുക്കാനുള്ള ശ്രമം പല ഭാഗത്തു നിന്നുണ്ടായി. അതിലൊക്കെ തന്നെ പല മുതിർന്ന നേതാക്കളും ബംഗാളികളാണ് എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുക്കും എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങളും ചില വാർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. അതറിഞ്ഞതു മുതൽ ഇവിടുത്തെ ചില കോൺഗ്രസ് പ്രവർത്തകർ നെട്ടോട്ടം തുടങ്ങി ഇദ്ദേഹത്തെ എങ്ങനെങ്കിലും ഒതുക്കാനായിട്ട്. കാരണം എ കെ ആന്റണിയുടെ മകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു പ്രാധാന്യം, എ കെ ആന്റണി സംശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവായതുകൊണ്ട് ആ ഒരു ഇമേജിൽ അദ്ദേഹം എവിടെ നിന്നാലും ജയിക്കും എന്നുള്ള ഒരു തോന്നൽ ഇവിടുത്തെ പല വെള്ളയുടുപ്പിട്ട് നടക്കുന്ന പല മുതിർന്ന നേതാക്കന്മാർക്കും ഉണ്ടായി. അതിൻ്റെ ഫലമായി അദ്ദേഹത്തെ ഒതുക്കി ഈ സോഷ്യൽ മീഡിയ കൺവീനർ സ്ഥാനം നൽകി അവിടെ കൊണ്ടങ്ങിയിരുത്തി. പക്ഷേ ഒരു വേള ആന്റണി വിചാരിച്ചിരുന്നുവെങ്കിൽ സോണിയാഗാന്ധിയോടോ രാഹുൽ ഗാന്ധിയോടോ പറഞ്ഞ് ഏത് സീറ്റും, ഈ 140 മണ്ഡലങ്ങളിൽ ഏത് സീറ്റിൽ വേണമെങ്കിലും എ കെ ആന്റണിയുടെ മകന് സീറ്റ് വാങ്ങിക്കൊടുക്കാൻ ആന്റണിക്ക് കഴിയുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. അത് രാഷ്ട്രീയ ധാർമ്മികതയാണ്. ആ സമയം മുതലാണ് ഇദ്ദേഹം അകന്നു തുടങ്ങിയത് പാർട്ടിയോട്. വ്യക്തമായ നിലപാടുള്ള മനുഷ്യനാണ്. അച്ഛൻ്റെ നിലപാടല്ല, തൻ്റെ നിലപാടാണ് തൻ്റെ നിലപാട്. ആ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു പ്രതികരണമാണ് സത്യം പറഞ്ഞാൽ അനിൽ കെ ആന്റണിയിൽ നിന്ന് ഉണ്ടായത് എന്നത് വ്യക്തം. പിന്നെ അദ്ദേഹം നേരത്തെ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൻ്റെ ചില ക്ലിപ്പിംഗൊക്കെ എന്താണ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അദ്ദേഹം ആ സമയത്ത് ആ തീരുമാനമെടുത്തില്ലായിരിക്കാം. ഇപ്പോൾ ഇന്ന് ഞാനൊരു തീരുമാനമെടുക്കുന്നു, അത് നാളെ വേണമെങ്കിൽ ഇരിക്കേണ്ട തീരുമാനമാണ്, അത് മാറ്റി പറയാം. അതിനകത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ അവനവൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയുണ്ട്. അതായത് അനിൽ ആന്റണി ഇറങ്ങിപ്പോരാൻ കാരണം ഇതുപോലെ ബി ജെ പി സ്ഥാപന ദിനത്തിൽ പോയി ബി ജെ പിയിൽ ചേരാൻ ഒക്കെ തന്നെ കാരണക്കാരായത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. പലതരത്തിൽ അദ്ദേഹം അവഗണന നേരിടുകയും പലതരത്തിലുള്ള നാലുപാടു നിന്നുള്ള കുത്തലുകളും മറ്റും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് ശക്തമായി ഉണ്ടാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം കുറേ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. ബി ബി സി ഡോക്യുമെൻ്ററിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാനമന്ത്രിയെ ഇത്തരത്തിൽ അപമാനിക്കുന്ന രീതിയിൽ ഒരു ഡോക്യുമെൻ്ററി ഇവിടെ സംപ്രേഷണം ചെയ്തോ, അതിങ്ങനെ പ്രദർശിപ്പിച്ചതൊക്കെ ശരിയായില്ല എന്നൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. അപ്പോൾ അദ്ദേഹം പോരാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഇവിടുത്തെ ചില കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. അവരുടെ ഒന്നും പേര് പറയുന്നില്ല.